എന്തെന്നാൽ ഭഗവാന്റെ പാതാരവിന്ദ സുധയുടെ രുചി ഒരിക്കൽ ആസ്വദിച്ച ഒരാൾ സദാ ആ പരമാനന്ദനിൽ നിർവൃതിയെ സ്മരിക്കുകയല്ലാതെ വേറെ യാതൊന്നിലും ഏർപ്പെടുകയില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കട്ടെ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതം ശ്ലോകം 20. ഇതം ഹി വിശ്വം ഭഗവാനി വേദരോ യതോ ജഗൽസ്ഥാന നിരോധന സംഭവാഹ ഭക്തി സ്വയം വേദ് ഭവാംസ്തഥാവിതേ പ്രാദേശമാത്രം ഭവത പ്രദർശിതം. വിവർത്തനം ശ്രീല പ്രഭുപാദ കീ ജയ്. ഈ വിശ്വപ്രപഞ്ചം സ്വയം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാകുന്നു. എന്നിരുന്നാലും അതിൽ നിന്നും ഭഗവാൻ അകന്നു നിൽക്കുന്നു. ഭഗവാനിൽ നിന്നു മാത്രമാണ് ഈ വിശ്വപ്രപഞ്ചം ഉത്ഭവിച്ചത്. ഭഗവാനിലാണ് ഇതിലാണ് നിലകൊള്ളുന്നത്. സർവത്തിനു ശേഷം ഭഗവാനിലാണ് ഇത് വിലയം പ്രാപിക്കുന്നത്. ഭഗവാൻ ഇവയെ കുറിച്ചെല്ലാം അറിവുള്ളതാണല്ലോ. ഞാനൊരു സംഗ്രഹം നൽകിയെന്നേ ഉള്ളൂ. ഹരേ കൃഷ്ണ മാതാജി. നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 21. ത്വമാത്മനാത്മനമവേഹ്യമോഘദൃക്പരസ്യ പുംസാ പരമാത്മന കലാം അജം പ്രചാദം ജഗദശിവായ തന്മഹാനുഭാവ അഭിധയോധി ഗണ്യതാം. വിവർത്തനം ശ്രീ പ്രഭുപാദ് ജയ്. അങ്ങേക്ക് പരിപൂർണ ദൃഷ്ടിയാണുള്ളത്. ഭഗവാന്റെ പൂർണ്ണാംശമായി അവതരിക്കയാൽ അങ്ങേക്ക് സ്വയം പരമദിവ്യോത്തമ പുരുഷനെ ഗ്രഹിക്കാൻ കഴിയുന്നു. അജനെങ്കിലും സർവമാന ജനങ്ങളുടെയും ക്ഷേമത്തിനായി അങ്ങ് ഈ ഭൂമിയിൽ അവതരിച്ചു. ആകയാൽ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സർവാതിശയവും അതീന്ദ്രിയവും ആത്മജ്ഞാനപരവുമായ ലീലകളെ ദയവായി സുവ്യക്തമായും സവിസ്തരവുമായി വിശദീകരിച്ചു വർണ്ണിച്ചാലും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചെല്ലാത്ത വല്ലരും ഉണ്ടോ? ഇല്ല, ആരുമില്ല. ശ്ലോകം 22. ഓ നമോ ഭഗവതേ വാസുദേവായ. ഇദം ഹി പുംസസ്തവ സാ ശ്രുതസ്യ വാ സൃഷ്ടസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോ അവിച്ഛതു അർത്ഥ കവിഭിർനിരൂപിതോ യദുത്തമ ശ്ലോക ഗുണാനുവർണ്ണനം. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. പണ്ഡിത വൃത്തങ്ങൾ സംശയാതീതമായി നിർണയിച്ചിരിക്കുന്നത് എന്തെന്നാൽ തപസ്യകൾ, വേദ അധ്യയനം, പരിത്യാഗം, ശ്ലോകപാരായണം, ഭൂതദയ എന്നീ വിജ്ഞാന വികാസത്തിന്റെ അപ്രമാദഗതിയായ ഉദ്ദേശ്യം ശ്രേഷ്ഠ കാവ്യങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഭഗവാന്റെ അതീന്ദ്രിയ വർണ്ണനകളുടെ പരമകാഷ്ഠ പ്രാപിക്കുകയാണ്. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. അഹം പുരാതിത ഭവോ ഭവം മുനേ ദാസ്യാസ്തു കാസ്യാഞ്ജന വേദവാദിന നിരൂപിതോ ബാലക ഏവ യോഗിന ശുശ്രൂഷേണ പ്രാവൃശ്യ നിർവിവീക്ഷതാം. ഹരേ കൃഷ്ണ. വിവർത്തന പ്രഭുപാദർക്ക് ജയോ. അല്ലയോ മുനി, മുൻ യുഗത്തിൽ വേദാന്ത തത്വങ്ങൾ അനുവർത്തിക്കുന്ന ബ്രാഹ്മണരുടെ സേവനത്തിൽ നിയുക്തമായ ഒരു ദാസിയുടെ പുത്രനായി ഞാൻ ജനിച്ചു. വർഷകാലത്തെ 4 മാസ കാലയളവിൽ അവർ ഒരുമിച്ച് താമസിച്ചിരുന്നപ്പോൾ ഞാൻ അവരുടെ സേവനത്തിൽ നിരതനായി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഉണ്ട്. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികം. മുഖം കരോതി വാചാലം പങ്കം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സകല രഘുനാഥാന്വിതം തം സജീവം
സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സകലലളിതാ ശ്രീവിശാഖാന്വിതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ റിസ്പോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ ഒരുപാട് ഡിവോട്ടീസ് വളരെ കുറച്ച്. ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്നും കയറിയിട്ടില്ല. സമയം 28 പേര്. 28 പേരേ ഉള്ളൂ മാതാജി. ഇല്ലെന്ന് വിചാരിച്ചായിരിക്കും. എല്ലാ ഞായറാഴ്ചയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും മാതാജി. അതെ, സൺഡേ ഞായറാഴ്ച ഇല്ലേ നമുക്ക് സാധാരണ? ഞായറാഴ്ചയൊക്കെ ഉണ്ട്. സത്സംഗമുള്ളപ്പോ ചില സമയത്ത് ഉണ്ടാവാറില്ല. അതാ ഏകാദശി ഉള്ളപ്പോ മാത്രം. ഇപ്പൊ എല്ലാവരും ദിവസം അത് എല്ലായ്പ്പോഴും ഇല്ല. പോയി കാണുന്നിരിക്കും അല്ലേ? ടെമ്പിളിലൊക്കെ പോയിട്ടുണ്ടാവും. ഇന്നിപ്പോ പകുതി പേരേ ഉള്ളൂ. ഞാൻ ചുമ്മാ കേറിയതാണ് അല്ലേ? നോക്കാൻ കേറിയതാ ഉണ്ടോ ഇല്ലയോ. അപ്പൊ എനിക്ക് തോന്നുന്നു ഞായറാഴ്ച ഇല്ല എന്നുള്ള ഒരു ആരും ഞായറാഴ്ച എല്ലാ ഞായറാഴ്ച ഉണ്ടല്ലോ. ഇടയ്ക്ക് ഒറ്റ ദിവസം മുടങ്ങാതെ ഉണ്ടാവുന്ന മാതാജി. ഏകാദശി ഉള്ളപ്പോഴേ ഉള്ളു ഇല്ലാതിരുന്നേ. ഏകാദശിക്കും ഒരു പ്രാവശ്യം മുടങ്ങിയിട്ട് ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ കേറാതിരുന്നപ്പോ പിന്നെ ഒറ്റ ദിവസം മുടങ്ങിയിട്ടില്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കെന്തായാലും എടുക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 26. നാമാനി അനന്തസ്യ ഹതത്ര പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടൻ തുഷ്ടമനാ ഗതസ്പൃഹ കാലം പ്രതീക്ഷൻ വിമതോ വിമത്സരഃ. നാമാനി അനന്തസ്യ ഹതത്ര പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടൻ തുഷ്ടമനാ ഗതസ്പൃഹ കാലം പ്രതീക്ഷൻ വിമതോ വിമത്സരഃ. നാമാനി അനന്തസ്യ ഹതത്ര പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടൻ തുഷ്ടമനാ ഗതസ്പൃഹ കാലം പ്രതീക്ഷൻ വിമതോ വിമത്സരഃ. അതിൽ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. മാമാനന്ദസ്യ ഹതത്ര ബപ്പടൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ചാസ്മരൻ ഗാംഭര്യടനം തുഷ്ടുമനഗതസ്പൃഹ കാലം പ്രതീക്ഷൻ വിമതോ വിമത്സരഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അതിന്റെ പദാനുപദാർത്ഥം നോക്കാം. നാമാനി ദിവ്യനാമം.
യശസ് തുടങ്ങിയവ അനന്തസ്യ അപരിമിതന്റെ ഹതത്രഭ ഭൗതിക ലോകത്തിന്റെ എല്ലാ ഔപചാരികളിൽ നിന്നും സ്വതന്ത്രനായ. നമ്മൾ ഫോർമാലിറ്റീസ് ഒന്നും അറിയത്തില്ല, അപ്പൊ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിക്കുക, അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അതിൽ നിന്നെല്ലാം സ്വതന്ത്രനായ, അതൊന്നും പാലിക്കണ്ട. ഉച്ചാരണം, ആവർത്തിച്ചുള്ള പാരായണം തുടങ്ങിയവൽ കിട്ടുന്നതാണ് പഠൻ. ഗുഹ്യാനി നിഗൂഢമായ, ഭദ്രാണി സർവ അനുഗ്രഹപരമായ, കൃതാനി പ്രവർത്തികൾ. അപ്പൊ ഗുഹ്യാനി, ഗുഹ്യം നിഗൂഢം നമുക്കറിയാവുന്നുള്ളത് തന്നെ അല്ലെ. ഭദ്രാണി നമ്മൾ നേരത്തെ ഒരു ശ്ലോകത്തിൽ കേട്ടിട്ടുള്ളതാ. ഭദ്രാണി സർവ അനുഗ്രഹപരമായ, കൃതാനി കൃത്യങ്ങൾ പ്രവർത്തികൾ, സ്മരൻ നിരന്തരമായി സ്മരിക്കുക, ഗാം അതായത് ഭുവനത്തിൽ നമ്മുടെ ഈ ഭൂമി ലോകത്തില്, പര്യടൻ സർവയിടങ്ങളിലും കൂടി സഞ്ചരിച്ച് പര്യടനം നടത്തുക, മലയാളം വാക്കുപോലെ തന്നെ അല്ലെ. തുഷ്ടമന പരിപൂർണ സംതൃപ്തനായി, മനസ്സിൽ തുഷ്ടിയുണ്ടായി, സംതൃപ്തിയുണ്ടായി. ഗതസ്പൃഹ സർവഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും പരിപൂർണ സ്വാതന്ത്ര്യം നേടി. കാലം പ്രതീക്ഷിച്ച്, വിമതഃ ഗർവിഷ്ഠനാകാതെ, അതായത് എന്താണ്, ഈഗോ അല്ലെ, ഞാൻ എന്തോ ആണെന്നുള്ള അഹങ്കാരമില്ലാതെ. വിമത്സരഃ മാത്സര്യമില്ലാതെ, മത്സര്യം എന്ന് പറയുമ്പോൾ ആരോടും വിദ്വേഷം, വെറുപ്പ്, കോപം ഇതൊന്നും ഇല്ലാതിരിക്കുമ്പോഴാണ്, ഉള്ളപ്പോഴാണ് മത്സരിക്കാൻ പോകുന്നത്. ഇതൊന്നും ഇല്ലാത്ത, മത്സരമില്ലാത്ത അവസ്ഥ. അപ്പൊ ഇവിടെ എന്താണ്, ഭഗവാൻ ഉപദേശിച്ച് പോയി കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു നാരദ മഹർഷി? പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നത് വരെ അദ്ദേഹം എന്ത് ചെയ്തു എന്നാണ് പറയുന്നത്? ഭഗവാന്റെ ദിവ്യനാമവും ഭഗവാന്റെ മഹത്വവും എല്ലാം ഏതിലൂടെ പാരായണം ചെയ്ത് അല്ലെ, ഇതെല്ലാം പഠിച്ച് ആവർത്തിച്ച് പാരായണം ചെയ്ത് പഠിച്ച് എന്ത് ചെയ്തു? എല്ലായിടത്തും ഇതെല്ലാം പ്രചരിപ്പിച്ചു. അതിനനുസരിച്ച് അദ്ദേഹം എന്ത് ചെയ്തു? പ്രവർത്തികളും ചെയ്തു എന്നാണ് പറയുന്നത് അല്ലെ. കൃത്യാനി, അപ്പൊ പ്രവർത്തികൾ ചെയ്തു. അപ്പൊ നല്ല പ്രവർത്തികളാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതില് ഭഗവാന് നിരന്തരമായി സ്മരിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഭുവനത്തിൽ മുഴുവൻ എല്ലായിടത്തും, നമ്മൾ പറയില്ലേ മുക്കിലും മൂലയിലും എന്ന് പറയത്തില്ലേ, സർവയിടങ്ങളിലും സഞ്ചരിച്ച് എന്ത് ചെയ്തു? ഭഗവാന്റെ നാമവും അതേപോലെ കീർത്തനങ്ങളും എല്ലാം പാടി പ്രചരിപ്പിക്കുക വഴി അദ്ദേഹത്തിന് പരിപൂർണ സംതൃപ്തി ഉണ്ടായി. അങ്ങനെ സർവഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും അദ്ദേഹം പരിപൂർണ സ്വതന്ത്രനായി. അപ്പൊ എപ്പോഴും ഭഗവാനെ സ്മരിച്ചും കീർത്തിച്ചും ഒക്കെ ഇരിക്കുമ്പം നമുക്ക് എന്തെങ്കിലും ആഗ്രഹം വരത്തില്ല? ഭൗതിക ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലെ. എപ്പോഴും നമ്മുടെ മനസ്സ് ഭഗവാനിലാകുമ്പോൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ല. അത് പിന്നെ എന്താണ്? അങ്ങനെ വരുമ്പോ നമുക്ക് എന്തുണ്ടാകത്തില്ല? ഈഗോ ഉണ്ടാകത്തില്ല അല്ലെ. താൻ എന്തോ ആണെന്നുള്ള ഒരു തോന്നലും, ആരോടും മത്സരമില്ല. കാരണം എന്താ? എല്ലാവരെയും തന്നെ പോലെ തന്നെ കാണുന്നു അല്ലെ. സമഭാവനയിലെത്തുന്നു. എല്ലാവരും എന്നെ പോലെ ആത്മാക്കളാണ്, പരമാത്മാവുണ്ട് എന്നൊക്കെയുള്ള അറിവുള്ളത് കൊണ്ട് ആരോടും മാത്സര്യമില്ല, മത്സരമില്ല, കോപമില്ല, വെറുപ്പില്ല. അങ്ങനത്തെ ഒരു അതീന്ദ്രിയ അവസ്ഥയില് എന്ത് ചെയ്തു? നാരദമുനി ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നത് വരെ അതുവരെ എന്ത് ചെയ്തു? ഈ കാര്യങ്ങളിൽ മുഴുകി അദ്ദേഹം ജീവിച്ചു എന്നാണ് പറയുന്നത്. വിവർത്തനം അങ്ങനെ ഇതാണ് ശ്രീല പ്രഭുപാദർ പറയുന്നു. ഭൗതിക ലോകത്തിന്റെ ഔപചാരികത എല്ലാം, അപ്പൊ ഇവിടെ നമ്മൾ ഫോർമാലിറ്റീസ് ഉണ്ടല്ലേ, അങ്ങനത്തെ ഫോർമാലിറ്റീസ് ഒന്നും അദ്ദേഹത്തെ ബാധിച്ചില്ല. അതെല്ലാം അവഗണിച്ച്, കാരണം എന്താ? ഭൗതികതയിൽ മുഴുകുന്നെങ്കിൽ ഈ ഔപചാരികതകളെല്ലാം നമ്മൾ പാലിക്കേണ്ടി വരും. അതൊന്നും ശ്രദ്ധിക്കുന്നില്ല അല്ലെ. നമ്മൾ ഒരാളിനെ കാണുമ്പോ അയ്യോ നമ്മൾ ബഹുമാനിച്ചില്ലല്ലോ എന്ന് തോന്നുന്ന എന്തുകൊണ്ടാ? നമ്മൾ ഔപചാരികതയിൽ നിൽക്കുന്നതുകൊണ്ട്, ഭൗതിക ലോകത്ത് നിൽക്കുന്നതുകൊണ്ട്. ഇദ്ദേഹം അതീന്ദ്രിയ തലത്തിലാണ്. അതുകൊണ്ട് ഭഗവാന്റെ ദിവ്യനാമ യശസ്സുകളെ ആവർത്തിച്ചുള്ള പാരായണത്തിലൂടെ ഞാൻ കീർത്തിക്കാൻ തുടങ്ങി. അപ്പൊ ഭഗവാനെ കുറിച്ച് എന്ത് ചെയ്തു? പാരായണം ചെയ്തും കീർത്തിച്ചും ഒക്കെ അദ്ദേഹം ജീവിച്ചു. ദിവ്യമായ നാമ മഹത്വങ്ങൾ, യശസ് നാമ മഹത്വങ്ങൾ
ഭഗവാന്റെ അതീന്ദ്ര ലീലകളുടെ ഇത്തരത്തിലുള്ള കീർത്തനവും സ്മരണവും സർവ അനുഗ്രഹദായകമാണ്. അപ്പൊ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടാനായിട്ട് എന്ത് സഹായിക്കും? കീർത്തനവും ഭഗവാനെ കുറിച്ചുള്ള സദായുള്ള സ്മരണവും. അപ്രകാരം ചെയ്തുകൊണ്ട് പൂർണ്ണ തൃപ്തനായി മതമാത്സര്യങ്ങളില്ലാതെ ഞാൻ ഭുവനം മുഴുവൻ പര്യടനം ചെയ്തു. അപ്പൊ ഈ ഭൂലോകം മുഴുവൻ അദ്ദേഹം അങ്ങനെ സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിലും 1865 ശ്ലോകത്തിലും പറയുന്ന എന്താണ്? മന്മനാഭവ മദ്ഭക്തോ മദ്യാദീമാം നമസ്കുരു മാമേ വൈശ്യസി സത്യന്റെ പ്രതിജാനേ പ്രിയോസിമേ. അല്ലെ? ഭഗവാന് പ്രിയപ്പെട്ടവനായിട്ട് ആരാ മാറുന്ന? എപ്പോഴും എന്നെ കീർത്തിക്കുകയും സ്മരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. അല്ലെ? അത് നമ്മൾ പഠിച്ചതാണ്. അതേ ഒരു അവസ്ഥയിൽ ആരെത്തി? നാരദ മഹർഷി എത്തി. അങ്ങനെ ഏതാണ് പിന്നെ ജീവിച്ച കാലം മുഴുവൻ അദ്ദേഹം ഇങ്ങനെയായിരുന്നു ജീവിച്ചത്. അതായത് ഒരു അതീന്ദ്രിയ തലത്തിൽ ഭൗതിക ലോകത്ത് ജീവിച്ചു, ഒരു മുക്താത്മാവായിട്ട്. ഭാവാർത്ഥം ശ്രീലപ്രഭാതൊക്കെ ഒരു ആത്മാർത്ഥ ഭഗവത് ഭക്തന്റെ ജീവിതത്തെ ഇപ്രകാരം സ്വന്തം ഉദാഹരണം കൊണ്ട് ശ്രീ നാരദ മുനി സംക്ഷിപ്തമായി വിശദമാക്കി. അപ്പൊ തന്റെ ജീവിതം ആർക്ക് പറഞ്ഞു കൊടുക്കുന്ന? ആരൊക്കെയാണ്? ഈ വ്യാസ മഹർഷി, ശിഷ്യനായ വ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലെ? അപ്പൊ ഗുരുവിന്റെ ജീവിതം ആരാണ്? ശിഷ്യൻ അറിഞ്ഞിരിക്കണം. അപ്പൊ ചോദിക്കാവുന്നതാണ്, ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ ഗുരുവിന്റെ ആത്മീയ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് ശിഷ്യന് ഗുരുവിനോട് ചോദിക്കാം. അതിനുള്ള അവകാശമുണ്ട്. അങ്ങനെ ഇവിടെ എന്താണ്? വ്യാസ മഹർഷി ഒരു പ്രധാനപ്പെട്ട ശിഷ്യനാണ്. അല്ലെ? അപ്പൊ എല്ലാം സംക്ഷിപ്തമായി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. അതൊരു പ്രചോദനമാണ്. പിന്നെ ആരാണ്? തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്താനും ശിഷ്യന് സാധിക്കും. സ്വന്തം ജീവിതത്തിൽ അത് തിരുത്താൻ. അല്ല, ഗുരുവിനോട് അത് പറയത്തില്ല, സ്വന്തം ജീവിതത്തിൽ ആ തെറ്റ് തിരുത്താനായിട്ട് സാധിക്കാം. അത്തരമൊരു ഭഗവത് ഭക്തൻ ഭഗവാനിൽ നിന്നും അല്ലെങ്കിൽ ഭഗവാന്റെ പ്രാമാണികനായ പ്രതിനിധിയിൽ നിന്നും ദീക്ഷ സ്വീകരിച്ച ശേഷം ഭഗവത് മാഹാത്മ്യങ്ങളുടെ കീർത്തനത്തെ അത്യന്തം ഗൗരവമായി ഏറ്റെടുത്ത് ഭഗവത് മാഹാത്മ്യങ്ങൾ മറ്റുള്ളവര് ശ്രമിക്കണം എന്നതിനായി ലോകം മുഴുവൻ സഞ്ചരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ്? അത് ഒരു ആരായിട്ടും മാറി? പരിത്യാഗിയായിട്ട്, പിന്നെ ഏതാണ്? ഭിക്ഷാന്തേഹിയായിട്ട്, അല്ലെ? എല്ലായിടത്തും ഇങ്ങനെ സഞ്ചരിക്കുന്ന ആളായിട്ട്, എല്ലാവർക്കും ഇത് പകർന്നു കൊടുക്കുന്ന ആളായിട്ട് മാറുന്നു. അപ്പൊ ശരിയായിട്ട് ഗൗരവമായി എടുത്തെന്നാണ്, അത്യന്തം ഗൗരവമായി ഏറ്റെടുത്ത്. ഇപ്പൊ വെറുതെ അല്ല, ഇതാണ് തന്റെ കർമ്മം, അല്ലെ? അല്ലെങ്കിൽ തന്റെ കർത്തവ്യം ഇതാണെന്ന് മനസ്സിലാക്കി അങ്ങനെ ചെയ്തു, ഉത്തരവാദിത്തത്തോടെ. അത്തരം ഭക്തർക്ക് ഭൗതിക നേട്ടത്തിൽ ഏതൊരു താല്പര്യവുമില്ല. ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുക എന്ന ഏക അഭിലാഷമാണ് അവരെ നയിക്കുന്നത്. അപ്പൊ ഭൗതികമായിട്ട് ഒരു ബന്ധമില്ലാതെ എന്നാൽ ഭൗതിക ലോകത്തുള്ള ജീവാത്മാക്കളെയെല്ലാം ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടെ നമ്മൾ പറയുന്ന ഏതാണ്? ബഹുജനഹിതായ ബഹുജന സുഖായ. അപ്പം ഏതാണ്? മെജോറിറ്റി ആയിട്ടുള്ള ജനങ്ങളുടെയും സുഖത്തിന് വേണ്ടി, അവരുടെ ഹിതത്തിന് വേണ്ടി. അവരുടെ ഹിതം എന്താണ്? ഭഗവാനിലേക്ക് തിരിച്ചു പോവുക, അല്ലെ? ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോവുക. അതിനു വേണ്ടിയിട്ട് തന്റെ ജീവിതം എന്ത് ചെയ്തു? ഒഴിഞ്ഞു വെച്ചു നാരദ മഹർഷി. യഥാകാലം ഭൗതിക ശരീരം ഉപേക്ഷിക്കുമ്പോൾ അത് അവരെ കാത്തിരിക്കുന്നു. ഏതാണ്? ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനായിട്ട്, പൂർണ്ണമായിട്ട് പരിപൂർണനായി തീരുമ്പോഴാണ് തിരിച്ചു പോകാനായിട്ട് സാധിക്കുന്നത്. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി പോകുക എന്ന അത്യുന്നതമായ ജീവിത ലക്ഷ്യമുള്ളത് കൊണ്ട് അവർക്കൊരിക്കലും ആരോടും മാത്സര്യ ബുദ്ധിയോ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി പോകാൻ യോഗ്യരായി തീർന്നതിന്റെ ഗർവോ ഇല്ല. അപ്പൊ അഹങ്കാരം എങ്ങനെയാ വരുന്നത്? ഞാൻ യോഗ്യനായി, എവിടെ പോകാനായിട്ട്? ഭഗവത് സന്നിധിയിൽ മടങ്ങി പോകാൻ യോഗ്യനായി എന്നുള്ള അഹങ്കാരമോ, പിന്നെ ഏതാണ്? ലക്ഷ്യം എന്താണ്? ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി പോവുക എന്നുള്ള മാത്രം ലക്ഷ്യമായതുകൊണ്ട് ഈ ഭൗതിക ലോകത്ത് കാണുന്നതെല്ലാം താൽക്കാലികമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ആരോടും മത്സര ബുദ്ധിയോ ഒന്നുമില്ല, വെറുപ്പോ മത്സര ബുദ്ധിയോ ഒന്നുമില്ല. അപ്പൊ എന്തില്ല? മത്സര ബുദ്ധിയില്ല, അഹങ്കാരമില്ല, ഗർവില്ല, അല്ലെ? ഭഗവാന്റെ ദിവ്യനാമം, മാഹാത്മ്യങ്ങൾ, ലീലകൾ എന്നിവയെ സ്മരിക്കുകയും കീർത്തിക്കുകയും പിന്നെ സ്വന്തം കഴിവനുസരിച്ച് ഏതൊരു ഭൗതിക ലാഭ ഉദ്ദേശ്യങ്ങളും ഇല്ലാതെ മറ്റുള്ളവരുടെ ക്ഷേമത്തിനായി സന്ദേശം പ്രചരിപ്പിക്കുകയുമാണ് അവരുടെ ഏക ദൗത്യം. അപ്പോ
ഈ ഭിക്ഷാന്തേഹികളുടെ ഏകലക്ഷ്യം എന്താണ്? ഭഗവാന്റെ മാഹാത്മ്യങ്ങളും നാമവും ലീലകളും പ്രകീർത്തിക്കുക, തനിയെ അവനവൻ തന്നെ ചെയ്യുക, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അതിലെന്താണ്? ഒരു ലാഭ ഉദ്ദേശവും ഇല്ല. എന്ന് വെച്ചാൽ പുണ്യകർമ്മങ്ങളൊന്നും ഉദ്ദേശിക്കുന്നില്ല അല്ലെ. അതൊന്നും കാമ്യകർമ്മങ്ങളായിട്ടല്ല ചെയ്യുന്നത്. പിന്നെ ഏതാണ്? ഭഗവാനെ തൃപ്തിപ്പെടുത്താനും അവനവന്റെ തൃപ്തിക്കും ആധ്യാത്മികമായ തൃപ്തിക്കും വേണ്ടിയിട്ട് ചെയ്യുന്നു. അത് തന്റെ ലക്ഷ്യമായിട്ട് ഉത്തരവാദിത്തമായിട്ട് ഉത്തരവാദിത്തമായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 17. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃഷ്ണമതേർബ്രഹ്മൻ ന ആസക്തസ്യ അമലാത്മനഃ കാലപ്രാദുർഭൂത്കാലേ തടിസൗദാമനീയഥാഃ. ഏവം കൃഷ്ണമതേർബ്രഹ്മൻ ന ആസക്തസ്യ അമലാത്മനഃ. ഇവിടെ ശ്രദ്ധിക്കണം. ഏവം കൃഷ്ണമതേർബ്രഹ്മൻ ന ആസക്തസ്യ അമലാത്മനഃ എന്നാണ്. കാലപ്രാദുർഭൂത്കാലേ തടിസൗദാമിനീയഥാഃ. കാലപ്രാദുർഭൂത്കാലേ തടിസൗദാമനീയഥാ. മനിയുന്നുണ്ട്. മനീയഥാഃ. ഏവം കൃഷ്ണമതേർബ്രഹ്മൻ ന ആസക്തസ്യ അമലാത്മനഃ കാലപ്രാദുരഭൂത്കാലേ തടിസൗദാമനീയഥാഃ. ഏതെങ്കിലും ഒരാൾ വായിച്ചോളൂ. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്ലോകം 27. ഏവം കൃഷ്ണമതേ ബ്രഹ്മാൻ ആസക്തസ്യാമലാത്മനഃ കലഹ പ്രാദുർഭൂത്കാലേ തടിൽ സൗദാമനീയഥാഃ. ഇവിടെ ബ്രഹ്മൻ. ഹരേ കൃഷ്ണ മാതാജി. ബ്രഹ്മൻ ന ആസക്തസ്യ എന്നാണ്. ബ്രഹ്മൻ ന ആസക്തസ്യ അമലാത്മനഃ. എന്താ മാതാജി? ഏവം കൃഷ്ണമതേ ബ്രഹ്മൻ ന ആസക്തസ്യ അമലാത്മനഃ അമലാത്മനഃ കാലപ്രാദുരഭൂത്കാലേ തടിസൗദാമനീയഥാഃ. ആദ്യത്തെ വരിയില് പിരിച്ചെഴുതാൻ വരുന്നുള്ളൂ. കൃഷ്ണമതേ ബ്രഹ്മൻ ന ആസക്തസ്യ അമലാത്മനഃ എന്നാണ്. ന ചൊല്ലിക്കോട്ടെ. വായിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃഷ്ണമതാർബ്രഹ്മൻ നാസക്തസ്യ അമലാത്മനഃ കാലപ്രാദുരഭൂത്കാലേ തടിസൗദാമനീയഥാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം നോക്കാം. ശ്രീല പ്രഭുപാദക്ക് ഏവം അപ്രകാരം കൃഷ്ണമതേഹേ കൃഷ്ണചിന്തയിൽ പൂർണ്ണ നിമഗ്നനായ ബ്രഹ്മൻ അല്ലയോ വ്യാസദേവ. ബ്രഹ്മൻ എന്ന് വിളിക്കുക വ്യാസദേവന്. ന ഇല്ല ആസക്തസ്യ ആസക്തനായ അമല ആത്മനഃ എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണ സ്വതന്ത്രനായ. മല എന്ന് വെച്ചാല് മാലിന്യം എന്നാണ്. അമല എന്ന് വെച്ചാല് മാലിന്യരഹിത എന്നുള്ളതാണ്. നമ്മള് ഏതാണ് നമ്മള് ഗീതാ മാഹാത്മ്യത്തിലൊക്കെ വരുന്നത് അമല. മല എന്ന് വരുന്നത്. അപ്പൊ ഏതാണ് അമല എന്ന് വെച്ചാൽ മാലിന്യങ്ങൾ ഇല്ലാത്ത. എവിടെയാണ്? മനസ്സിൽ അല്ലെ. പൂർണ്ണ സ്വതന്ത്രനായ. കാലഹ മൃത്യു പ്രാദുരഭൂത് ദൃശ്യനായി തീരുക. കാലേ കാലക്രമത്തിൽ തടിത് മിന്നൽ. സൗദാമനി ഉദ്ഭാസിപ്പിക്കുന്ന. യഥാ അതേപോലെ. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? എന്താണ് വ്യാസദേവനോട് പറയുന്ന? അല്ലയോ വ്യാസദേവ, ഞാൻ എന്താണ് ഈ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണ സ്വതന്ത്രനായി എനിക്കെന്ത് സാധിച്ചു? കാലക്രമത്തിൽ എനിക്ക് എന്ത് സാധിച്ചു? എന്റെ ഭൗതിക ശരീരം എന്തായിട്ട് മാറി? ആധ്യാത്മിക ശരീരമായിട്ട് മാറി. ഏതുപോലെ? മിന്നലും വെളിച്ചവും ഒരേപോലെ വരുന്നത്, ഒരുമിച്ച് വരുന്നത് പോലെ. നമ്മൾ മിന്നൽ കാണുമ്പോൾ തന്നെ അതിന്റെ കൂടെ എന്ത് കാണുന്നു? വെളിച്ചം കാണുന്നു അല്ലെ. നമ്മൾ മിന്നലിനെ വെളിച്ചമായിട്ടാ കാണുന്നത് അല്ലെ. അപ്പൊ മിന്നലും വെളിച്ചവും വേറെ വേറെ ആയിട്ടല്ല കാണുന്നത്. അതേപോലെ
ഭൗതിക ശരീരം വിട്ടപ്പോ എന്തായിട്ട് മാറി? അപ്പൊ തന്നെ എന്ത് ചെയ്തു? അതേ സമയം തന്നെ ഏത് കിട്ടുന്നു അദ്ദേഹത്തിന്? ആധ്യാത്മിക ശരീരം കിട്ടുന്നുണ്ട്. അല്ലയോ ബ്രാഹ്മണ വ്യാസദേവ, അപ്രകാരം കൃഷ്ണചിന്തയിൽ പരിപൂർണ ആയിരുന്നതിനാൽ സർവ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണ സ്വതന്ത്രനായി തീർന്നവനാകയാൽ ഞാൻ ഏതൊരു ആസക്തിയും ഇല്ലാത്തവനായി തീർന്നു. കാലക്രമേണ മിന്നലും വെളിച്ചവും ഒരേ സമയം ഉണ്ടാകുന്നത് പോലെ ഞാൻ മൃത്യുവിനെ വരിച്ചു. അപ്പൊ മൃത്യു വരിക്കുക എന്ന് വെച്ചാൽ എന്താണ്? ഭൗതിക ശരീരം ഉപേക്ഷിക്കുക. അപ്പൊ ഇവിടെ എന്താണ്? നാരദ മഹർഷി ഭൗതിക ശരീരത്തിലാണെങ്കിലും മുഴുവനായിട്ട് എന്താണ്? അതീന്ദ്രിയ തലത്തിലാണല്ലേ. അപ്പൊ അദ്ദേഹത്തിന് മൃത്യുവിനെ വരിച്ചപ്പോ തന്നെ എന്ത് കിട്ടിയും? ആധ്യാത്മിക ശരീരം കിട്ടി. ഏതുപോലെ ഉപമ പറഞ്ഞിരിക്കുന്നത്? മിന്നലും വെളിച്ചവും ഒരേ സമയം ഉണ്ടാകുന്നത് പോലെ ഒന്ന് മാറി വേറൊന്ന് കിട്ടി. നമ്മളിപ്പോ ഉടുപ്പ് മാറ്റി വേറൊരു ഉടുപ്പ് ഇടുന്നത് പോലെ, ഒരേ സമയം നമ്മൾ ഇടുന്നത് പോലെയാണ്. ഏതാണ്? ഒരു ഉടുപ്പ് മാറ്റി വേറൊരു ഉടുപ്പ് ഇടുന്നത് പോലെ ഇവിടെ അദ്ദേഹത്തിന് എന്താണ്? ഭൗതിക ശരീരം മാറി ഏത് വന്നു? ആധ്യാത്മിക ശരീരം വന്നു. ഭാവാർത്ഥം ശിലപ്രഭാതത്തിന്റെ കൃഷ്ണചിന്തയിൽ പരിപൂർണ നിമഗ്നനാകുക. എന്നാൽ നിമഗ്നനാകുക എന്ന് വെച്ചാൽ മുഴുകുക. എന്നാൽ ഭൗതിക മാലിന്യങ്ങൾ അഥവാ അഭിലാഷങ്ങൾ നീങ്ങുന്നു എന്നർത്ഥം. നമുക്ക് അഭിലാഷം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. പലപ്പോഴും അത് കാമ്യകർമ്മമായിട്ട് മാറും, ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള കർമ്മമായിട്ട് മാറും അല്ലെ. അതപ്പോ എന്തായിട്ട് മാറും? ഭൗതിക മാലിന്യങ്ങളായിട്ട് മാറും. അഥവാ നമ്മൾ ഏതാണ്? ഫലം ഇച്ഛിച്ചുകൊണ്ടല്ലാതെ ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ പുണ്യകർമ്മമാകും. എന്നാലും അതിന് ഫലമുണ്ട് അല്ലേ. അപ്പൊ നമ്മൾ ഉയർന്ന ലോകങ്ങളിൽ പോകും, പക്ഷെ വീണ്ടും ഭൂമിയിൽ ജനിക്കേണ്ടി വരും. അപ്പൊ പുണ്യപാപ ഫലങ്ങൾ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? ഭഗവാന് തന്നെ ചിന്തിച്ചിരിക്കുമ്പോൾ ഇങ്ങനെയൊന്നും വരുന്നില്ല. പുണ്യപാപ ഫലങ്ങൾക്കുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാനായിട്ട് മനസ്സിൽ തോന്നത്തില്ല. അതിസമ്പന്നനായ ഒരാൾക്ക് ചെറിയ നിസ്സാരമായ വസ്തുക്കളിൽ ഏതൊരു അഭിലാഷവുമില്ല. അപ്പം എന്താണ്? നമുക്കിപ്പോ സാധാരണ ഒരാളിനാണ് ഇന്നത് വേണം എന്നൊക്കെ തോന്നുന്നത് അല്ലെ. അതേസമയം അതിസമ്പന്നനാകുമ്പോഴോ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും കാണത്തില്ല. അതേസമയം നമ്മൾ പാവപ്പെട്ടവരായിരിക്കുമ്പോൾ നമുക്ക് ചെറിയ ആഗ്രഹങ്ങളുണ്ട്, ആഗ്രഹങ്ങൾ ഇങ്ങനെ ഓരോന്നായിട്ട് വരും. കാരണം എന്താണ്? അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തത് കൊണ്ട് ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ചെറുത്. സമ്പന്നന് ചെറിയ ആഗ്രഹങ്ങളൊന്നും വരത്തില്ല, ഇതൊക്കെ വലിയ വലിയ ആഗ്രഹങ്ങളായിരിക്കും. അതേപോലെ സച്ചിത് ആനന്ദമയമായ ജീവിതമുള്ള ഭഗവത് സാമ്രാജ്യത്തിലേക്ക് എത്തിച്ചേരുമെന്ന് സുനിശ്ചിതമായ ഒരു പരിശുദ്ധ കൃഷ്ണ ഭക്തന് കളിപ്പാവകളെ പോലുള്ള അഥവാ യാഥാർത്ഥ്യത്തിന്റെ നിഴൽ മാത്രമായ നിരന്തര മൂല്യമില്ലാത്ത നിസാര ഭൗതിക വസ്തുക്കളിൽ സ്വാഭാവികമായി ഏതൊരു അഭിലാഷവും ഉണ്ടായില്ല. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയിൽ 3 പാവകളെ ചരടി വലിക്കുന്നത് കണ്ടായിരുന്നു, പഠിച്ചിട്ടുണ്ട് അല്ലേ. ഏതാണ് 3 പാവകൾ? ഏതാണ്? ഗുണത്രയങ്ങൾ അല്ലെ. സാത്വിക ഗുണം, പിന്നെ ഏതാണ്? തമോ ഗുണം, രജോ ഗുണം അല്ലെ. അപ്പൊ അവിടെ നമ്മൾ കളിപ്പാവകളാണ്. ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മൾ എന്താണ്? ശരിക്കും കളിപ്പാവകളാണ്. ഈ ത്രിഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട് നമ്മൾ അതിനനുസരിച്ച് ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ അതാണ് ഇവിടെ പറയുന്നത്. കളിപ്പാവകളെ പോലുള്ള അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തിന്റെ നിഴൽ മാത്രമായ, അത് നമ്മൾ 15-ാം അധ്യായത്തില് പുരുഷോത്തമ യോഗത്തിലെ ആദ്യത്തെ ശ്ലോകം എന്താണ്? ഊർധമൂലമത പറഞ്ഞോളൂ. ശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ചന്ദാം ശ്രീയസ്യ പർണാനി യസ്തം വേദ സവേദ വേദ. നമ്മളത് പഠിച്ചതാണ് അല്ലെ. ഇത് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഏതിന്റെയാണ്? ഭഗവാന്റെ ധാമത്തിന്റെ ഒരു ഛായയാണ് അല്ലെ. ഛായയാണ്, നിഴലാണ്. അപ്പൊ ഏതുപോലെ നമ്മൾ കുളത്തിലും നദിയിലും ഒക്കെ ആൽവൃക്ഷം, കരയിൽ നിൽക്കുന്ന ആൽവൃക്ഷത്തിന്റെ ഛായ തലകീഴായിട്ട് കാണുന്നത് പോലെയാണ് നമ്മുടെ ഈ ഭൗതിക ലോകം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ ഭൗതിക ലോകത്ത് യാഥാർത്ഥ്യത്തിന്റെ ഒരു നിഴൽ മാത്രമാണ്. അതെന്ത് ചെയ്യുന്നു? നിരന്തര മൂല്യമില്ലാത്ത നിസ്സാര ഭൗതിക വസ്തുക്കളെ സ്വാഭാവികമായി ഏതൊരു അഭിലാഷവും ആർക്ക് കാണത്തില്ല? ആ യഥാർത്ഥ ലോകത്ത് പോകാനായിട്ട് തയ്യാറായിട്ടിരിക്കുന്ന നാരദ മഹർഷിയെ പോലുള്ളവർക്ക് കാണത്തില്ല.
നമ്മൾ ഈ ഭൗതിക ലോകത്ത് കിടക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ എന്താണ് താല്പര്യം കാണും അല്ലെ? അത് കാരണം എന്താ? നമ്മൾ ഇതാണ് യാഥാർത്ഥ്യം എന്ന് വിചാരിക്കും, മായയെ യാഥാർത്ഥ്യം എന്ന് വിചാരിക്കും. അതേസമയം നാരദ മഹർഷിയെ പോലുള്ളവർ ശരിയായ യാഥാർത്ഥ്യ ലോകത്ത് പോകാൻ തയ്യാറായിരിക്കുമ്പോൾ ഈ ഭൗതികതയിൽ കാണുന്ന മായയായ കാര്യങ്ങളിലൊന്നും താല്പര്യം കാണത്തില്ല. ആത്മീയമായി സമ്പന്നരായ വ്യക്തികളുടെ അടയാളമാണിത്. അപ്പൊ ഇവരെല്ലാം ഇത് ആത്മീയമായിട്ട് ഉയർന്ന തലത്തിൽ, അതീന്ദ്ര തലത്തിൽ എത്തിയവരുടെ സ്വഭാവമാണ്. അനന്തരം കാലോചിതമായി ഒരു ശുദ്ധഭക്തൻ പരിപൂർണനായി സജ്ജമാകുമ്പോൾ പെട്ടെന്ന് മൃത്യു എന്ന് സാധാരണ വിശേഷിപ്പിക്കുന്ന ശരീരമാറ്റം സംഭവിക്കുന്നു. അപ്പൊ നമ്മൾ 6 തരം ശരീരമാറ്റങ്ങളെ കുറിച്ച് പഠിച്ചു ഭഗവത്ഗീതയിൽ അല്ലെ. കുട്ടി വളരുന്നു അല്ലെ, അഡോളസെന്റ് ആകുന്നു, മധ്യവയസ്കനാകുന്നു, വിവാഹം കഴിച്ചിട്ട് കുഞ്ഞുങ്ങളെ ഉണ്ടാകുന്നു, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, പ്രായമാകുന്നു അല്ലെ, ശരീരത്തിൽ ക്ഷീണം അത് ഇതൊക്കെ വരുന്നു, അങ്ങനെ അവസാനം മരിക്കുന്നു അല്ലെ, ശരീരം ഉപേക്ഷിക്കുന്നു. അത് നമ്മൾ പഠിച്ചത്. അപ്പൊ ഈ ശരീരം മാറ്റം ആർക്കാണ്? ഈ പറഞ്ഞ കാലോചിതമായി കാലമാണ് എല്ലാം നിശ്ചയിക്കുന്നത് അല്ലെ, മാറ്റങ്ങൾ വരുത്തുന്നത്. അപ്പൊ എന്ത് ചെയ്യുന്നു? കാലം പോകുമ്പോ ഈ ആളെന്താകുന്നു? പൂർണ്ണമായിട്ട് ശരീരമാറ്റത്തിന് തയ്യാറാകുന്നു. അതായത് മരണം വരിക്കാൻ തയ്യാറാകുന്നു അല്ലെ. അങ്ങനെ മരണം വരിക്കാൻ പൂർണ്ണതയിലെത്തിക്കഴിഞ്ഞ ആളാണ്. അപ്പൊ എന്താണ്? ഈ ശരീരം വിട്ട് വേറൊരു ശരീരത്തിലേക്ക് ആത്മാവ് പോകാനായിട്ട് തയ്യാറായിട്ടിരിക്കുന്നു. ഒരു ശുദ്ധ ഭക്തന് മിന്നലും അതിനെ തുടർന്ന് വെളിച്ചവും ഒരേ സമയം ഉണ്ടാകുന്നതിന് സദൃശമായി അത്തരം ഒരു മാറ്റം സംഭവിക്കുന്നു. അതായത് ഭൗതിക ശരീരം ഉപേക്ഷിച്ച് എന്ത് ശരീരം? ആത്മീയ ശരീരം സ്വീകരിക്കുന്നു. അതായത് ഒരു ഭക്തൻ പരമപുരുഷനായ ഭഗവാന്റെ ഇച്ഛയാൽ, അതാണ് ഇതെല്ലാം ഭഗവാന്റെ ഇഷ്ടപ്രകാരമാണ് അല്ല, അതാണ് നമ്മൾ ഓർക്കേണ്ടത്. ഒരേ സമയത്ത് അവന്റെ ഭൗതിക ശരീരം വെടിയുകയും ആത്മീയ ശരീരം വികസിപ്പിക്കുകയും ചെയ്യുന്നു. മരണത്തിന് മുമ്പ് അഗ്നി സമ്പർക്കത്താൽ ചുട്ടുപഴുത്ത ഇരുമ്പിനെ പോലെ ശരീരം ആത്മീയമായി തീരുക നിമിത്തം ഒരു ശുദ്ധ ഭക്തൻ ഒട്ടും തന്നെ ഭൗതികതയാൽ ബാധിക്കപ്പെടുന്നില്ല. നമ്മൾ പരീക്ഷിച്ച മഹാരാജാവിന് അവസാനം വരുന്നത് അങ്ങനെയാണ്. അപ്പൊ അദ്ദേഹം ഇതില് എന്താണ്? അതിൽ മുഴുകിയിരിക്കുകയാണ്, ഭഗവാനിൽ മുഴുകിയിരുന്നപ്പം തക്ഷകൻ കടിച്ചത് പോലും ചെയ്തില്ല, അറിഞ്ഞില്ല അല്ലെ. കാരണം എന്താ? ശ്രദ്ധ മുഴുവൻ എവിടെയാണ്? ഭഗവാനിലാണ് അല്ലെ. അതുകൊണ്ട് തക്ഷകൻ കടിച്ചത് പോലും അറിഞ്ഞില്ല എന്നാണ്. അതേപോലെയാണ് നാരദമുനിക്ക് സംഭവിച്ചത്. അദ്ദേഹം ഭൗതിക ശരീരം വിട്ടതും ഏത് മാറി വന്നു? ആത്മീയ ശരീരം വന്നു. അത് ഏതുപോലെ ഉപമ പറഞ്ഞിരിക്കുന്നു? അഗ്നി സമ്പർക്കത്താൽ, നമുക്കറിയാം ഇരുമ്പ്, ചുട്ടുപഴുത്ത ഇരുമ്പ് അല്ലെ, അതെന്താണ്? പിന്നെ അതിൽ മാലിന്യങ്ങളൊന്നും കാണത്തില്ല. അതുപോലെയാണ് ശരീരം മാലിന്യരഹിതമായ ആത്മീയ ശരീരമായിട്ട് മാറി. നമ്മൾ മുമ്പ് ഉലകളിലൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് അല്ലെ, ഇരുമ്പിനെ ചുട്ടുപഴുപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഭയങ്കര റെഡ് കളറിലിരിക്കുന്ന അല്ലെ. അപ്പൊ അതേപോലെ ഇവിടെ നാരദ മഹർഷിയുടെ ശരീരം എന്തായിട്ട് മാറി? തികച്ചും ആത്മീയമായിട്ട് മാറി. അതുകൊണ്ട് ഏതാണ് ഈ മരണം സംഭവിച്ചത്? ഭൗതിക ശരീരം ഉപേക്ഷിക്കുക എന്ന മൃത്യു സംഭവിച്ചത് അദ്ദേഹം അറിഞ്ഞത് പോലും ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 28. ഒന്നോ ഭഗവതേ വന്ദനം. പ്രാചുന്യമാനേ മൈതാം ശുദ്ധാ ഭാഗവതീം ധനം ആരബ്ധ കർമ്മ നിർവാണോ നൃപതത്പാഞ്ച ഭൗതികാം. പ്രായുജ്യമാനേ മൈതാം ശുദ്ധാ ഭാഗവതീം തനും ആരബ്ധ കർമ്മ നിർവാണോ നൃപതത്പാഞ്ച ഭൗതികാം. പ്രായുജ്യമാനേ മൈതാം ശുദ്ധാ ഭാഗവതീം തനും ആരബ്ധ കർമ്മ നിർവാണോ നൃപതത് പാഞ്ച ഭൗതിക. ഒരാൾ വായിച്ചോളൂ. മാതാജി വായിക്കട്ടെ. മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രായുജ്യമാനേ മയിതാം ശുദ്ധ ഭാഗവതീം. പ്രയുജ്യമാനെന്നാണ് മാതാജി. ഞാൻ വായിച്ചോണ്ടോ? പ്രയുജ്യമാനെന്നാണ്. ഹരേഷ്ണ. പ്രയുജ്യമാനേ മയിതാം ശുദ്ധാം ഭാഗവതീം തനും ആരബ്ധ കർമ്മ നിർവാണോ നൃപതത് പാഞ്ച ഭൗതികാഃ.
ഹരേ കൃഷ്ണ. ഇവിടെ പ്രയുജ്യ എന്നാണ്. ഇതാ ഇവിടെ സംസ്കൃതത്തിൽ എഴുതിയിരിക്കുന്നുണ്ട് പ്രയുജ്യമാനെ എന്നാണ്. പ്രയോജ്യമാന. ഇവിടെ പദാനുപദാർത്ഥത്തില് ഒരു ദീർഘം വന്നിരിക്കുന്നു, അത് തെറ്റാണ്. പ്രയുജ്യമാനെ എന്നേ ഉള്ളു. സമ്മാനിതനാകയാൽ, പ്രയുജ്യമാനെ എന്ന് വെച്ചാൽ സമ്മാനിതനാകയാൽ മയി എന്നിൽ മാതാജി നെപദം എന്നല്ലേ മാതാജി? നിർബന്ധ നെപദം എന്നല്ലേ മാതാജി? സംസ്കൃതി കിടക്കുന്ന നെപദം. ശരിയാ, അല്ലേ? ന്യായ, ശരിയാ. താങ്ക് യു മാതാജി. ന്യായാണ് നൃവല്ല പദ്ധത്. ഹരേ കൃഷ്ണ, താങ്ക് യു. ഞാൻ അവിടെ ശ്രദ്ധിച്ചില്ല. പദ്ധത്. അപ്പൊ പ്രയുജ്യമാനെ മൈതാം ശുദ്ധാം ഭാഗവതീം തനും ആരുദ്ധ കർമ്മ നിർമ്മാണു ന്യപദ്ധത് പാഞ്ചഭൗതികത. ഇവിടെ ഞാൻ തന്നെ കിടക്കുന്നു, ഞാനത് നിറയായിട്ട് കണ്ടു. ഹരേ കൃഷ്ണ. ന്യപദ്ധത് പാഞ്ചഭൗതികത. പ്രയുജ്യമാനെ സമ്മാനിതനാകയാൽ മയി എന്നിൽ താമത് ശുദ്ധാം അതീന്ദ്രിയമായ ഭാഗവതി പരമപുരുഷനുമായി സംസർഗത്തിൽ ഏർപ്പെടാൻ യോഗ്യമായ തനും ശരീരം ആർജിച്ചു കാമ്യകർമ്മം നിർവാണ നിരോധിക്കുന്ന ന്യപത്. ഇവിടെ ഞാൻ ശ്രദ്ധിച്ചത് കൊണ്ടാണ് എനിക്ക് തെറ്റിപ്പോയത്. ന്യപദ്ധത് വെടിയുക, പാഞ്ചഭൗതിക പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരം. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? ഇദ്ദേഹത്തിന്, നാരദ മഹർഷിക്ക് എന്താണ്, ഭഗവാന്റെ കൂടെ സഞ്ചരിക്കാൻ പറ്റിയ ഒരു ആത്മീയ ശരീരമാണ് കിട്ടിയത് എന്നാണ്. അങ്ങനെ വന്നപ്പോ അദ്ദേഹം ആധ്യാത്മിക ശരീരം കിട്ടിയപ്പോ ഭൗതിക ശരീരം ഉപേക്ഷിച്ചു. അങ്ങനെ ആർജിതമായ സർവ ഫലോദിഷ്ട കർമ്മങ്ങൾ അവസാനിച്ചു. ഇപ്പൊ ഭൗതികമായിട്ടുള്ള ശരീരം ഉള്ളപ്പോഴേ എന്ത് കാണൂ? ഫലോദിഷ്ട കർമ്മങ്ങൾ കാണുള്ളൂ, അല്ലെ? കർമ്മഫലങ്ങൾ കാണുള്ളൂ. ആധ്യാത്മികമാകുമ്പോ അവിടെ എന്ത് ബാധിക്കുന്നില്ല? ഭൗതികമായിട്ടുള്ള കർമ്മഫലങ്ങളൊന്നും ബാധിക്കുന്നില്ല. അപ്പൊ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച, നമ്മൾ 24 എലിമെന്റ്സിനെ കുറിച്ച് പഠിച്ചല്ലോ, അല്ലെ? സ്ഥൂല സൂക്ഷ്മ ശരീരം എല്ലാം പഠിച്ചല്ലോ. അപ്പൊ അങ്ങനെ ഇവിടെ ഇതാണ് പഞ്ചഭൂതം എന്ന് പറയുമ്പോൾ സ്ഥൂല ശരീരം. ആ ശരീരം കൊണ്ട് നിർമ്മിച്ച ഏതാണ് അതുകൊണ്ട് നിർമ്മിച്ച ശരീരം വെടിയുകയും പിന്നെ ഏതാ കിട്ടിയത്? ആർജിതമായ പുതുതായിട്ട് കിട്ടിയ സർവ ഫലോദിഷ്ട കർമ്മങ്ങളും, പുതുതായിട്ടല്ല, നേരത്തെ ഭൗതിക ശരീരത്തിൽ ഉണ്ടായിരുന്നപ്പോ കിട്ടിയ സ്വരുക്കൂട്ടിയിരുന്ന എല്ലാ ഫലോദിഷ്ട കർമ്മങ്ങളും അവസാനിച്ചു. അപ്പൊ തികച്ചും ഇപ്പൊ ആരായിട്ട് മാറി? ആധ്യാത്മിക തലത്തിൽ നാരദമുനി എത്തുകയുണ്ടായി. അപ്പൊ ഇതെല്ലാം വ്യാസമുനിയുടെ ചോദ്യത്തിന് മറുപടി ആയിട്ടാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഭഗവത് സംഘത്തിന് അനുയോജ്യമായ അതീന്ദ്രിയ ശരീരം നാരദർക്ക് സമ്മാനിക്കപ്പെടുമെന്ന് പരമപുരുഷൻ ഭഗവാൻ നേരത്തെ അറിയിച്ചിരുന്നു, അല്ലെ? കണ്ടപ്പോ വാണിയിലൂടെ ശ്രവിക്കാൻ പറ്റി, നല്ല ശരീരം കിട്ടും, ആധ്യാത്മിക ശരീരം കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. ഭൗതിക ശരീരം ഉപേക്ഷിച്ച ഉടൻ നാരദന് അദ്ദേഹത്തിന്റെ ആത്മീയ ശരീരം പ്രാപ്തമായി. ഈ അതീന്ദ്രിയ ശരീരം ഭൗതിക ആസക്തിയിൽ നിന്ന് മുക്തവും നിത്യതയുള്ളതും. 3 കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതീന്ദ്രിയ ശരീരത്തിന്റെ പ്രത്യേകതകളാണ് ഇവിടെ പറയുന്നത്. അതിനെന്തില്ല? ഭൗതിക ആസക്തി ഇല്ല, അതിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. പിന്നെ ഏതാ? ഭൗതിക ഗുണങ്ങളിൽ ത്രിഗുണങ്ങളുണ്ടല്ലോ, അതിൽ നിന്നും സ്വാതന്ത്ര്യം. പിന്നെ ഏതാണ്? കാമ്യ കർമ്മ ഫലങ്ങളിൽ നിന്നും ഉള്ള സ്വാതന്ത്ര്യം. ആഗ്രഹങ്ങളൊന്നും ഇല്ല, ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ആഗ്രഹമില്ല, അപ്പൊ അതിൽ നിന്ന് സ്വാതന്ത്ര്യം. 3 കാര്യങ്ങൾ അവിടെ പറയുന്നത്. ഭൗതിക ആസക്തിയിൽ നിന്ന് ഏതാണ്? മുക്തം, സ്വാതന്ത്ര്യം. ഭൗതിക ഗുണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം. ഭൗതിക ഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നത്. പിന്നെ ഏതാണ്? കാമ്യ കർമ്മ ഫലങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യം. നമ്മൾ കാമ്യ കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെ 3 കാര്യങ്ങളിൽ നിന്ന് എന്ത് ചെയ്യുന്നു? ഇവിടെ സ്വാതന്ത്ര്യം കിട്ടുകയാണ് ചെയ്യുന്നത്. അതീന്ദ്രിയ ശരീരത്തിന്റെ ഗുണങ്ങളാണ്. ഈ 3 ഗുണങ്ങളുടെ അഭാവത്താലാണ് ഭൗതിക ശരീരം സദാ പീഡിപ്പിക്കപ്പെടുന്നത്. കൃഷ്ണ. അപ്പൊ ഈ സ്വതന്ത്രമാകാത്തത് കൊണ്ടാണ് ഭൗതിക ശരീരത്തിന് എപ്പോഴെന്താണ് പീഡനങ്ങൾ, ദുഃഖങ്ങൾ ഉണ്ടാകുന്നത്.
ഭൗതിക ജീവിതം ദുഃഖാലയമായിട്ട് മാറുന്നത്. ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ നിരതനായവിടെ ഒരു ഭക്തന്റെ ശരീരം അതീന്ദ്രിയ ഗുണങ്ങളാൽ പൂരിതമാകുന്നു. അപ്പൊ മുഴുവനും എന്തായിട്ട് മാറുന്നു? അതീന്ദ്രിയ പൂരിതമാകുക എന്ന് വെച്ചാൽ അതിൽ മുഴുകി വരിക, ശരീരം മുഴുവൻ അതിലായിട്ട് മാറുന്നു എന്നാണ്. ചിന്താമണി ഇവിടെ ഒരു ഉപമ കൊടുത്തിട്ടുണ്ട്. ചിന്താമണി രത്നത്തിന്റെ സ്വഭാവം ഇരുമ്പിൽ പ്രയോഗിക്കപ്പെടുന്നതിന് സമമാണ് അതീന്ദ്രിയ ഭക്തിയുടെ സേവനത്തിന്റെ സ്വാതന്ത്ര്യം. അപ്പൊ ചിന്താമണി എന്ന് പറഞ്ഞാൽ വളരെ ഉയർന്ന രത്നമാണ് അല്ലെ. അതിന്റെ പ്രഭാവം വരുമ്പോ ഏതാണ്? ഇരുമ്പിലും ആ മാറ്റം വരും. ചിലപ്പോ ഇരുമ്പും അത് എന്തായിട്ട് മാറും? ഈ ജമ്മിനെ പോലെ ആകുമായിരിക്കണം. നേരത്തെ നമ്മൾ ഇരുമ്പിന്റെ കാര്യം പറഞ്ഞു അല്ലെ. അതേപോലെ എന്താണ് എന്ന് വെച്ചാൽ മാലിന്യരഹിതമായിട്ട് മാറുന്നു എന്നാണ് അതീന്ദ്രിയ ഭക്തിയുടെ സേവനം. അതിന്റെ അതീന്ദ്രിയ ഭക്തിയുടെ സേവനത്തിന്റെ സ്വാധീനമാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ നിന്ന്, ഭൗതിക ശരീരത്തിൽ നിന്ന് എല്ലാ മാലിന്യങ്ങളും മാറ്റപ്പെടും. ആകെ ആ ശരീരമാറ്റം എന്നാൽ ശുദ്ധ ഭക്തന് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കുന്നു. ഇവിടെ 3 കാര്യങ്ങൾ പറഞ്ഞില്ലേ, അതാണ്. ആസക്തി ഇല്ലാതാകുന്നു, പിന്നെ ഏതാ? ഭൗതിക ഗുണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം, കാമ്യ ഫലങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം അല്ലെ. ആ കാര്യങ്ങൾ കൂടുതൽ വിശദീകരിച്ച് ഇവിടെ പ്രതിപാദർ പറയുന്നതാണ്. അപ്പൊ ത്രിഗുണങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കുന്നു. പിന്നെ ഏതാണ്? വെളിപ്പെട്ട ശാസ്ത്രങ്ങളിൽ ഇത് സംബന്ധിച്ച് നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. ധ്രുവ മഹാരാജാവ്, പ്രഹ്ലാദ മഹാരാജാവ്, മറ്റ് നിരവധി ഭക്തന്മാർക്കും അവിടെ ഈ പ്രധാന കാര്യം ബാഹ്യദൃഷ്ടിയ അതേ ശരീരത്തിൽ പരമദിവ്യോത്തമ പുരുഷനെ മുഖാമുഖം ദർശിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. അപ്പൊ നമ്മൾ ഒരു സാധാരണക്കാരൻ നോക്കിയാലും ഇവർക്ക് എന്താണ്? പ്രഹ്ലാദ മഹാരാജാവിനും ധ്രുവ മഹാരാജാവിനും എല്ലാം ഭൗതിക ശരീരം. പക്ഷെ അവരുടെ ശരീരം എന്താണ്? അതീന്ദ്രിയ തലത്തിൽ എത്തിക്കഴിഞ്ഞു, ഭഗവാന്റെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞപ്പോ അല്ലെ. അപ്പൊ ഇവരെല്ലാം ധ്രുവ മഹാരാജാവും പ്രഹ്ലാദ മഹാരാജാവും എല്ലാം ഭഗവാനെ നേരിട്ട് കണ്ടവരാണ് അല്ലെ. അപ്പൊ നരസിംഹമൂർത്തിയായിട്ടും അതേപോലെ ആരാണ് 4 കരങ്ങളുള്ള നാരായണ രൂപത്തിലും ഒക്കെ കണ്ടതാണ് ധ്രുവ മഹാരാജാവ്. അപ്പം ബാഹ്യദൃഷ്ടിയ പുറത്ത് നമ്മൾ എന്താ കാണുന്നത്? ഒരു ഭൗതിക ശരീരം എന്നാണ്. പക്ഷെ അവരൊക്കെ എന്ത് കണ്ടവരാണ്? ഭഗവാനെ നേരിട്ട് കണ്ടവരാണ് അല്ലെ. മുഖാമുഖം ദർശിക്കുമ്പോൾ അവരുടെ ശരീരം ഭൗതികതയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മാറും. ഒരു അതീന്ദ്രിയ ശരീരം അവർക്ക് ലഭിക്കും. ഒരു ഭക്തന്റെ ശരീര പ്രകൃതം ഭൗതികതയിൽ നിന്നും അതീന്ദ്രിയമായി മാറുന്നുവെന്ന് ഇത് വിവക്ഷിക്കുന്നു. അപ്പൊ പ്രഹ്ലാദ മഹാരാജാവിനും ധ്രുവ മഹാരാജാവിനും ഭഗവാനെ നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോ എന്ത് കിട്ടിയ? അതീന്ദ്രിയ ശരീരമായിട്ട് അവരുടേത് മാറി. നമുക്ക് കണ്ട ഭൗതികമെന്ന് തോന്നുമെങ്കിലും പ്രമാണയുക്തമായ എന്നുവെച്ചാൽ വിശ്വസനീയമായ ശാസ്ത്രങ്ങൾ മുഖേന പ്രാമാണികരായ ഗോസ്വാമിമാരുടെ അഭിപ്രായമാണ്. ഗോസ്വാമി എന്താണെന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചവരാണ് അല്ലെ. അപ്പൊ അവര് വിശ്വസനീയമായ ഉറവിടത്തിൽ നിന്നാണ് അവർ പറയുന്നത്. അപ്പൊ നമുക്കത് വിശ്വസിക്കാം. ഇത് ഇന്ദ്രഗോപം എന്നാണ്. കോയല്ല, ഗായാണ്. ഇന്ദ്രഗോപം അല്ലെങ്കിൽ ഇന്ദുഗോപം എന്നും പറയും. ഇന്ദുഗോപം എന്നോ ഇന്ദ്രഗോപം എന്നോ പറയും. മലയാളത്തിലാകുമ്പോ ഗോപം. ഇന്ദ്രഗോപം അല്ലെങ്കിൽ ഇന്ദുഗോപം. അതാണ് ഏറ്റവും ചെറിയ പ്രാണി. ഒരു വയലറ്റ് നിറത്തിൽ കാണുന്ന, മഴക്കാലത്ത് കാണുന്ന ഏറ്റവും ചെറിയ ഒരു പ്രാണിയാണ് ഈ ഇന്ദുഗോപം. ഇന്ദുഗോപം അല്ലെങ്കിൽ ഇന്ദ്രഗോപം. അത് മുതൽ ശ്രേഷ്ഠനായ സ്വർഗാധിപതി ഇന്ദ്രൻ വരെയുള്ള സർവജീവാത്മാക്കളും കർമ്മ നിയമങ്ങൾക്ക് വിധേയരും അവരുടെ സ്വകർമ്മങ്ങളുടെ കാമ്യകർമ്മ ഫലങ്ങളെ ക്ലേശിക്കാനും ആസ്വദിക്കാനും ബാധ്യസ്ഥരുമാണ് എന്ന് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിരിക്കുന്നു. കാരണം എന്താ? ഇവരിതെല്ലാം എവിടെ വരുന്നു? ഭൗതിക ലോകത്താണ് വരുന്നത് അല്ലെ. അപ്പൊ ഇന്ദ്രന്റെ ലോകം ഏതാണ്? ഉപരിലോകമാണെങ്കിലും അതെന്താണ്? ഭൗതിക ലോകമാണ്. അപ്പം ഇന്ദ്രൻ അനുഭവിക്കേണ്ടി വരുന്ന അതേപോലെ തന്നെ ഏതും അനുഭവിക്കുന്നു ഇന്ദ്രഗോപം എന്ന ചെറിയ പ്രാണിയും. ആ പ്രാണിക്ക് കാമ്യഫലങ്ങൾ എന്താണ് അനുഭവിക്കേണ്ടി വരുന്നത് പോലെ തന്നെ സ്വർഗാധിപതിയായ ഇന്ദ്രനും അനുഭവിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞത്. എന്നുവെച്ചാൽ വ്യത്യാസമില്ല. ഭൗതിക ലോകത്ത് ആരാണെങ്കിലും ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കേണ്ടി വരും. പരമാധികാരിയായ പരമപുരുഷ ഭഗവാന്റെ അഹൈതുകമായ കൃപയാൽ, കലർപ്പില്ലാത്ത കൃപയാൽ ഭക്തൻ മാത്രം അത്തരം പ്രത്യാഘാതങ്ങളിൽ നിന്നും
ഒഴിവാക്കപ്പെടുന്നു. അപ്പൊ എന്താണ് ഈ ഇന്ദുഗോപം മുതൽ ഇന്ദ്രൻ വരെയുള്ളവർ അവരുടെ കാമ്യ ഫലങ്ങൾ അനുഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ആരാകണം? ഒരു ഭക്തനാകണം. ഭക്തനായാൽ ആരുടെ കാരുണ്യം കിട്ടും? ഭഗവാന്റെ കാരുണ്യം അല്ലെ? വിലമതിക്കാനാകാത്ത കലർപ്പില്ലാത്ത കൃപയുണ്ടാകും. അത് കാരണം നമുക്ക് എന്താണ്? നാരദമുനി അനുഭവിച്ചതുപോലെ ഉള്ള ഒരു അതീന്ദ്രിയ ശരീരം നമുക്ക് ലഭിക്കും. നമുക്ക് കാമ്യ കർമ്മ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരത്തില്ല. ഹരേ കൃഷ്ണ. മഞ്ജകൽപത രൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ശ്രീമദ് ഭാഗവതം കി ജയ. നിതായ ഗൗര പ്രേമാനന്ദേ.